നമ്മുടെ പ്രശാന്ത് പ്രളയ ദുരിത സഹായമായിട്ട് സർക്കാരിൽ നിന്ന് കിട്ടിയ 10,000 രൂപ നാല് കുടുംബങ്ങൾക്കായിട്ട്, വീട് തകർന്ന 4 കുടുംബങ്ങൾക്കായിട്ട് വിധിച്ച് നൽകുകയാണ്. അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സിനെ അഭിനന്ദിക്കുകയാണ്. എന്നുവെച്ചാൽ നെഞ്ചിൽ കനലെരിയുമ്പോഴും അദ്ദേഹത്തിൻ്റെ ജീവനോപാധിയായ സ്റ്റേജ് ഡെക്കറേഷൻ്റെ ഒരുപാട് സാമഗ്രികൾ, ഒരു 5 ലക്ഷം രൂപയോളം പ്രശാന്തി നഷ്ടം വന്നിട്ടുണ്ട് എൻ്റെ ഒരു കണക്കൂട്ടലിൽ. ആ നഷ്ടങ്ങൾക്കൊക്കെ ഇടയിലും മറ്റുള്ളവരുടെ വേദന കണക്കാക്കാൻ മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ നല്ല പ്രവൃത്തി ചെയ്യാൻ പ്രശാന്ത് തയ്യാറായാൽ ഞങ്ങളും കൂടെയുള്ള എല്ലാവരും പ്രശാന്തിനെ അഭിനന്ദിക്കുകയാണ്. വീട് സ്വീകരിക്കണം. ഇവിടെ എവിടം വരെ വെള്ളം വന്നു? സർക്കാരിൻ്റെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എൻ്റെ ജീവനോപാധിയും എൻ്റെ വീടും വെള്ളത്തിൽ മുങ്ങിയതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് 10,000 രൂപ ധനസഹായം കിട്ടിയിട്ടുണ്ട്. അതിന് ഞാൻ അർഹം തന്നെയാണ്. പക്ഷേ എന്നേക്കാളും ഉപരി കഷ്ടപ്പാടും വീട് പോയ ആളുകളും ഉണ്ട്. അപ്പോൾ ഞാൻ ആ 10,000 രൂപ നമ്മുടെ വീട് നഷ്ടപ്പെട്ട ഈ കുളത്തൂരിലെ 4 വീടുകൾക്ക് കൊടുക്കണം. ഇനിയും വീട് പോയ ആളുകളുണ്ട്. ഇവിടെ പോന്തോറും വെള്ളം കയറി. ഇവിടെ ഓടുമ്പോ മുട്ടിയിരുന്നു വെള്ളം. ഈ മതിൽ മൂടെ കവർ ചെയ്തിട്ടാണ് വെള്ളം പോയിരുന്നത്. ഓടുമ്പോ മുട്ടിയായിരുന്നല്ലോ. ഈ മതിൽ കവർ ചെയ്തിട്ട് വെള്ളം പോയേ. ഗ്യാസും കൂട്ടി അപ്പുറത്തെ പറമ്പിലെ കിടന്നു വന്നാൽ കിട്ടിയത് നമുക്ക്. ഈ റോഡിലെ ആ റോട്ടിലൂടെ വെള്ളം അങ്ങോട്ട് ഹൈവേലിക്ക് കിടക്കുന്നുണ്ടായ ഈ ഒന്ന് വഴിയുണ്ടല്ലോ. വെള്ളങ്ങൾ കിടക്കണമെങ്കിൽ എത്രത്തോളം വെള്ളം കയറണം. വന്നിട്ട് നിനക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. നിനക്ക് കിട്ടിയ പൈസ മറ്റു കുറച്ച് പേർക്ക് വീതിച്ച് കൊടുത്താൽ എനിക്ക് സന്തോഷമുണ്ട്. എൻ്റെ വീടും പൂർണ്ണമായും തകർന്നതാണ്. അതേമാതിരി കുറച്ച് പേർക്ക് പോയിട്ട് നീ കൊടുത്താൽ വളരെയധികം സന്തോഷം. നന്ദിയുണ്ട്. നമസ്കാരമുണ്ട്. ഇത്രയാണ് പ്രശ്നം പറയാനുള്ളത്.